ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഗാർണിഷ് വിത്ത് ഗീത. ഇന്നും ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, എഗ് ലോലിപോപ്പ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും താങ്ക് യു. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഹരിയാലി ചിക്കൻ ഗ്രിൽ ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. എന്റെ കുറെ ഫ്രണ്ട്സ് ട്രൈ ചെയ്തു, നല്ല ഫീഡ്ബാക്ക് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും താങ്ക് യു. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ വേഗം തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. എഗ് ലോലിപോപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള ബാറ്റർ റെഡിയാക്കാം. ഇവിടെ ഞാൻ 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പെപ്പർ ആഡ് ചെയ്തു. കാരണം ഇത് കുറച്ച് സ്പൈസി ആയാൽ നല്ലതായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് എരിവ് കുറച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഒന്ന് നോക്കിയിട്ട് ഒന്നും കൂടെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ബാറ്റർ റെഡിയായി കിട്ടി. ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എഗ് ലോലിപോപ്പിനായിട്ട് സ്റ്റവ് കത്തിച്ച് ഒരു കടായി വയ്ക്കാം. കടായി നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ചധികം എണ്ണ തന്നെ എടുത്തിട്ടുണ്ട്, കാരണം ഇത് ഡീപ്പ് ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച നമ്മുടെ എഗ്ഗ് ഈ ബാറ്ററിൽ നന്നായി മുക്കിയെടുത്ത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായ എണ്ണ തന്നെ വേണം ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എല്ലാ പീസും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. ഒരു സൈഡ് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കാരണം ഇതിൻ്റെ അകത്ത് അധികം വെന്ത് കിട്ടാനൊന്നുമില്ല. ഇത് പുഴുങ്ങിയ മുട്ടയാണ്. അപ്പോൾ ഇത് 2 സൈഡും നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി പ്ലേറ്റിലോട്ട് വയ്ക്കാം. അപ്പം അങ്ങനെ എല്ലാ മുട്ടയുടെ പീസും ഞാനിതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു സ്റ്റിക്ക് വെച്ച് കൊടുക്കാം, ഒരു സ്റ്റിക്ക് കുത്തി കൊടുക്കാം. അപ്പോൾ ആ സ്റ്റിക്കിന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനതിനെ ഒന്ന് അലുമിനിയം ഫോയിൽ കൊണ്ട് ഒന്ന് പൊതിയുകയാണ്. ദേ ഇതുപോലെ, അതൊരു ഭംഗിക്ക് വേണ്ടി മാത്രം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ മുട്ടയും അതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ എഗ് ലോലിപോപ്പ്. ഇത് വളരെ ടേസ്റ്റിയാണ്, അതുപോലെ വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടാവും. ഇനി നമുക്കിതൊരു സോസിന്റെ കൂടെ വേണം കഴിക്കാൻ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ സോസിൽ ഇതൊന്ന് മുക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കിയാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എല്ലാവരും ഈ എഗ് ലോലിപോപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.